പഠികം ഇറങ്ങി ഇത്ര വർഷങ്ങൾക്ക് ശേഷം. പഠികത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വരെ മക്കളെ വളർത്തിയ മാതാപിതാക്കളും മക്കളും ഉള്ള ഈ കാലത്ത് ഇങ്ങനെ ഷുവർ അതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഇന്ന് ഇറങ്ങുന്ന ഏതൊരു മലയാള സിനിമയെക്കാട്ടിലും ഉറപ്പായിട്ടും ഉണ്ടാവും, അതിൻ്റെ ബിസിനസ്സും ഉണ്ടാവും. അതിനപ്പുറം ഇതുപോലെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന എല്ലാ സിനിമയിലും പറയേണ്ടത് എന്തെന്ന് ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞിട്ടുള്ള സാറിന് ഈ കാലഘട്ടത്തിന് ശേഷം എന്തിന് സ്പടികം വീണ്ടും 4K റിലീസ്? എന്താണ് ഇനി ഈ സ്പടികത്തിന് പറയാനുള്ളത്? ഇത് ചില വിരുദ്ധന്മാർ ഫേസ്ബുക്കിലാക്കി ഇടും, ഇത് പത്രസ്ഥാന തക്കാലം പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വിറ്റ് കാശുണ്ടാക്കാനുള്ള പണി. അപ്പൊ എന്റെ അസിസ്റ്റന്റ്സ് പറയും, ഇത് നല്ല റിപ്ലൈ കൊടുക്കാൻ പറയും. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമല്ല, അവരെന്താ എല്ലാവരും എഴുതട്ടെ. ഒന്നാമതൊരു കാര്യം ആദ്യമേ തിരുത്തിക്കൊള്ളട്ടെ, ഈ സിനിമ ഒരു എന്റർടൈൻ വാല്യൂവിൽ കൂടെ പോകാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്റർടൈൻമെന്റിലൂടെ കടത്തിവിടാൻ വേണ്ടി ഇതിൽ ഒരു ശ്രമവും ഞാൻ നടത്തിയിട്ടില്ല, ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അപ്പൊ ചോദിക്കും ഈ മുട്ടനാടിന്റെ ചങ്കിന്റെ ചോര കുടിക്കുക, പിന്നെ അരി തുണി തുണി പറിച്ചടിക്കുക, ഈ റേബാൻ ഗ്ലാസ്, ഇങ്ങനത്തെ ഒക്കെ ഉള്ള ഒത്തിരി മെറ്റഫർസുകൾ, ഒത്തിരി ഓബ്ജക്ട്സുകളൊക്കെ സിനിമയിൽ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞു ഓരോ ഒബ്ജക്ട്സുകൾക്കും ഓരോ മെറ്റഫർസിനും അതിനെ തക്കതായിട്ടുള്ള കാരണം. റേബാൻ ഗ്ലാസ് വെക്കാൻ പ്രാപ്തിയുള്ളവനായിരുന്നു അയാൾ. അവൻ്റെ കുട്ടിക്കാലം അത്രയും വെരി ബ്രില്ലിയൻ്റ് ആയിരുന്നു. ഞാൻ കാണാ കാലഘട്ടത്തിൽ ആദ്യമായി ഒരു ഫ്ലൈറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ക്യാപ്റ്റൻ റേബാൻ, അന്നത്തെ പ്രബലരായിട്ടുള്ള ആസ്ട്രോനാട്സ്, ഇതര മറ്റേ അന്യ മറ്റേ ആകാശത്തിന്റെ അപ്പുറം ചന്ദ്രനിലൊക്കെ പോകാൻ ശ്രമിക്കുന്നവർ റേബാൻ, ഓക്കെ, വലിയ മിലിട്ടറി ഓഫീസേഴ്സ് റേബാൻ, വലിയ പോലീസ് IGs അവിടുത്തെ DGPs ഒക്കെ, ഞാൻ അന്നത്തെ കാലം ഈ പറയുന്നത്. എന്താ ഇത് റേബാൻ അപ്പുറമുള്ള ഒരു ബ്രാൻഡാവിടെ ചെറുക്കനല്ലേ ഇവൻ? എന്റെ മനസ്സ് അവിടെയാ പോയെ. ലിസൺ, റേബാൻ ഗ്ലാസ് വെക്കാൻ പ്രാപ്തനല്ലേ അവൻ? പ്ലസ് റേബാൻ എന്താണ് ഗ്ലാസ്? അത് അവന്റെ ഒരു മുഖം കൂടിയാണ്. അവനായ അവന്റെ അവനിലെ ഒരു തോമസ് ചാക്കോ ഉണ്ട് അല്ലേ? ആ തോമസ് ചാക്കോയുടെ കണ്ണ് ഇപ്പോഴും നീറി നിൽക്കുക, ചുമന്ന് നിൽക്കുക, എപ്പോഴും ചുമന്ന് നിൽക്കുക. അവൻ അന്തർമുഖനാണ്, അവൻ ആരെയും കാണിക്കാൻ അവനെ കാണിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയല്ലേ ഈ ആ പെണ്ണ് വന്നിച്ചൊരു വലിയൊരു ഓഫറുണ്ടല്ലോ. അതായത് ഇവൻ വന്നിച്ച് നമ്മുടെ തുളസിയോട് ചോദിക്കുമല്ലോ, വെടിവെച്ച പൊട്ടാത്ത കരിമ്പാറ നീ ഒന്ന് കുലുക്കിടെ ആശാന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി. അത് എന്തിനാണോ ചോദിച്ചത്? ആ റേബാൻ ഗ്ലാസ് അല്ല ചോദിച്ചത്, ഈ കണ്ണാടിക്ക് അകത്തിരിക്കുന്ന കണ്ണൊന്ന് കാണാൻ. അതിനപ്പുറം ഒരു പ്രേമമുണ്ട്, ഒരു പ്രണയമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ മെറ്റഫറസുകളും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന, അങ്ങനെ ഒത്തിരി ശ്രമപ്പെട്ടിട്ടാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇതിനെ ഇതുപോലെ കാത്ത് മോഹിച്ച് സൂക്ഷിച്ച് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാരെ ഇവരെ ഒരു സ്ക്രീൻ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുക. അതിലൂടെ ഇപ്പോഴും കാര്യം ശരിയാണ്, കാരണവന്മാര് മക്കളെ വലിയ കുറച്ച് ഫ്രീഡം പണമൊക്കെ കൊടുത്ത് ഒക്കെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ പോലും വേറൊരു തലത്തിൽ കുഴപ്പമായി. അതെന്നാന്ന് ചോദിച്ചാൽ മക്കള് എന്നാ ചോദിച്ചാലും കൊടുക്കുന്നിടത്തോട്ട് കാലം മാറി, പുള്ളിയൊരു കാലം മാറി. എന്ത് ചോദിച്ചാലും മക്കൾക്ക് അവൈലബിൾ ആവും, അത് ശരിയാണ്. എന്ത് ചോദിച്ചാലും അവർ കൊടുക്കുക, കാശില്ലെങ്കിൽ എന്തെങ്കിലും പണയം വെച്ച് മോട്ടോർ സൈക്കിൾ പിടിച്ചു കൊടുക്കുക. അവന് മോട്ടോർ സ്കൂളിൽ പോകാൻ കൂടുതൽ ദൂരമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് വിടാം, ഒരു വണ്ടി മേടിച്ചു കൊടുക്കുക. അതിന് ഇന്ന തന്നെ മോട്ടോർ സൈക്കിൾ തന്നെ വേണമെന്നുണ്ടോ? കമ്മ്യൂണിക്കേഷന് വേണ്ടി ഇന്ന ഫോൺ തന്നെ ആപ്പിൾ തന്നെ വേണമെന്നുണ്ടോ? ഉണ്ടോ? അത് മാറി ഇല്ലേ? ഇപ്പൊ കൂടെ എന്തുകൊണ്ട് നീ അവളേക്കാൾ നിന്റെ മാർക്ക് കുറഞ്ഞു പോയി, നാളെ മുതൽ നീ അവളുമായിട്ട് കൂട്ടുപാടില്ല എന്ന് ഈ കൊച്ചിനെ ഹരാസ് ചെയ്യുന്ന വീഡിയോസ്, അങ്ങനെ എന്തെല്ലാം വീഡിയോസ് എനിക്ക് ഓരോരുത്തർ അയച്ചു തരുന്നു. ആ സിനിമയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കണ്ടന്റിന്റെ ഒരു സ്വഭാവം ഉണ്ട്. എന്താണ് കണ്ടന്റ്? എന്തായാലും അതായത് നിങ്ങൾ അവരെ സ്വപ്നം കാണാൻ അനുവദിക്കും, അവരെന്താകാനാണ് ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾ ഒരു വെളിച്ചമായ, അതിലേക്ക് മാതാപിതാക്കൾ എല്ലാവരും എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സംശയമാണ്, പൂർണ്ണമായി എത്തിയിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ സംശയം, സംശയമല്ലേ? അതെ. അപ്പൊ അത് ഒരിക്കൽ കൂടെ വരട്ടെ, കാണട്ടെ. താങ്ക് യു സാർ.